വിശദമായ വാർത്തകളിലേക്ക്. റിപ്പോർട്ടർ ബിഗ് ഇംപാക്ട്. കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുൻ പ്രസിഡന്റ് എൻ ഭാസുരാങ്കനും മകൻ അഖിൽ ചെത്തും അറസ്റ്റിൽ. ഇരുവരുടെയും അറസ്റ്റ് ഇഡി രേഖപ്പെടുത്തി. കൊച്ചിയിലെ ഇഡി ഓഫീസിൽ 10 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇഡി നടപടി. വിവരങ്ങളുമായി സൂര്യ സുജിയും ടി വി പ്രസാദുമുണ്ട്. ആദ്യം സൂര്യ സുജിയിലേക്ക്. സൂര്യ, 10 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഭാസുരാങ്കനെ ഇഡി അറസ്റ്റ് ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ നാളെ എപ്പോഴാവും കോടതിയിൽ ഹാജരാക്കുക? ആര്യ, ഇന്ന് രാവിലെയാണ് ഭാസുരാങ്കനും മകനും കൊച്ചി ഇഡി ഓഫീസിലെത്തിയത്. നീണ്ട 10 മണിക്കൂറാണ് ഭാസുരാങ്കനെയും മകനെയും ഇഡി ചോദ്യം ചെയ്തത്. ഇത് 3ാം തവണയായിരുന്നു ഭാസുരാങ്കനെ കൊച്ചി ഇഡി ഓഫീസിൽ വിളിപ്പിച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് കൂടുതൽ രേഖകൾ ഭാസുരാങ്കനോട് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് അല്പസമയങ്ങൾക്ക് മുൻപാണ് ഭാസുരാങ്കന്റെയും മകന്റെയും അറസ്റ്റ് ഒരുമിച്ച് ഇഡി രേഖപ്പെടുത്തിയത്. ഇത് കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ആദ്യത്തെ അറസ്റ്റാണ്. അത് രണ്ടുപേരുടെയും, അച്ഛന്റെയും മകന്റെയും അറസ്റ്റ് ഒരു ദിവസം തന്നെ രേഖപ്പെടുത്തി എന്ന് പറയുന്നത് വളരെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. നീണ്ട 10 മണിക്കൂറിലെ ചോദ്യം ചെയ്യലുകൾക്കൊടുവിലാണ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഒപ്പം തന്നെ ബാങ്ക് സെക്രട്ടറി ആയിട്ടുള്ള ബൈജുവിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇവരെ ഈ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കി പ്രതികളുടെ വൈദ്യ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ നാളെ ആയിരിക്കും കോടതിയിൽ ഹാജരാക്കുക എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതായത് അറസ്റ്റ് രേഖപ്പെടുത്തി 24 മണിക്കൂർ പിന്നിട്ടതിനു ശേഷമാണ് കോടതിയിൽ ഹാജരാക്കുക. കൊച്ചി CBI കോടതിയിലാണ് ഹാജരാക്കുക എന്നുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. ഏതായാലും കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ ആദ്യ അറസ്റ്റാണ്. 101 കോടി രൂപ ക്രമക്കേടാണ് ക്രമക്കേടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ക്രമക്കേടല്ല, ഒരു ബാങ്കിലെ ഒരു പ്രശ്നം മാത്രമാണ് എന്ന് ഭാസുരാങ്കൻ നിരവധി തവണ ആവർത്തിച്ചിരുന്നു. ക്രമക്കേട് ബാങ്കിൽ നടന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം ഭാസുരാങ്കൻ മാധ്യമങ്ങളോട് നിരവധി തവണ ആവർത്തിച്ച് പറഞ്ഞതാണ്. എന്നാൽ ഈ ഒരു അറസ്റ്റ് ഭാസുരാങ്കനെ പ്രതിയാക്കി എന്നുള്ളൊരു കാര്യവും നമുക്കിവിടെ സൂചിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ആര്യ, സൂര്യ തുടരുക. ടി വി പ്രസാദ് ഉണ്ട്. പ്രസാദാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. ഈ കേസിൽ പഴുതടച്ച അന്വേഷണം തന്നെ ഇഡി നടത്തിയിരുന്നു. ഒടുവിൽ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. വിവരങ്ങൾ അതെ പ്രസാദ് കേൾക്കാമെങ്കിൽ. പ്രസാദാണ് ഈ വാർത്ത കൊണ്ടുവരുന്നത്. ഈ കേസിൽ ഇഡി പഴുതടച്ച അന്വേഷണം 3 തവണ ഭാസുരാങ്കനെ വിളിച്ച് ചോദ്യം ചെയ്യുന്നു. അതിൽ കൃത്യമായ നിർണായകമായ വിവരങ്ങൾ കണ്ടെത്തുന്നു. എന്നിട്ട് അറസ്റ്റിലേക്ക് വരെ എത്തിയിരിക്കുന്നു. കേസാ മറ്റു വിവരങ്ങൾ. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളക്കാരനാണ് ഒടുവിൽ അഴിയിലാകാൻ പോകുന്നത്. ആര്യ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കരുവന്നൂരെ വലിയ കോടികളുടെ തട്ടിപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഒരു സംഘം നേതൃത്വം നൽകിയ തട്ടിപ്പായിരുന്നു. അതിന്റെ പിറകിൽ ബിജു കരീം ഉണ്ടായിരുന്നു, ബിജോയ് ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ ഒരു ബാങ്കിലെ ജീവനക്കാരുടെ ഒരു സംഘം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തട്ടിപ്പിന്റെ ഒരു പ്രത്യേകത, ഭാസുരാങ്കൻ എന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യൻ കഴിഞ്ഞ 30 വർഷത്തിലേറെയായി നടത്തിയ തട്ടിപ്പാണ് ഈ കണ്ടൽ സഹകരണ ബാങ്കിലും കണ്ടലയിലെ ക്ഷീരയിലും നടന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ഒടുവിൽ കണ്ടല ബാങ്കിലും കണ്ടല ക്ഷീരയിലും നടത്തിയ തട്ടിപ്പ് മിൽമയിലും ആവർത്തിക്കുന്നതിനിടയിലാണ് ഒടുവിൽ ഇഡി വരുന്നതും ഇഡിയുടെ റെയ്ഡ് ഉണ്ടായതുകൊണ്ട് മാത്രം അഡ്മിനിസ്ട്രേറ്റീവ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതും. കഴിഞ്ഞ കുറെ നാളുകളായി കൃത്യമായി നമ്മൾ ഭാസുരാങ്കന്റെ ഭാഗമായി വരുന്ന കണ്ടലയിലെ ഈ വാർത്ത നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മുടെ അന്വേഷണ പരമ്പരയായി കൊടുത്തിട്ടുണ്ട്. ഇന്നും നമ്മൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വാർത്ത പറഞ്ഞാൽ നാട്ടുകാർക്ക് എളുപ്പം മനസ്സിലാകും ഭാസുരാങ്കൻ എന്താണ് കണ്ടല ബാങ്കിൽ ചെയ്തതെന്ന്. അതായത് ആകെ 120 കോടി രൂപയുടെ നഷ്ടമാണ് കണ്ടല ബാങ്കിലുള്ളത്. അതായത് നിക്ഷേപകർക്ക് കൊടുക്കാനുള്ളത് 172 കോടി രൂപ, വായ്പയിൽ കിട്ടാനുള്ളത് 60 കോടി രൂപ, ജില്ലാ ബാങ്കിന് കൊടുക്കാനുള്ളത് 22 കോടി രൂപ. ഇത് കണക്ക് കൂട്ടിയാൽ നമുക്കറിയാം ബാങ്ക് ആകെ നഷ്ടത്തിലായിരിക്കുന്നത് 124 കോടി രൂപയാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഇതിലൊരു പ്രശ്നം, ഭാസുരാങ്കൻ പറയുന്നത് പോലെയാണ് കണ്ടല ബാങ്കിലെ കാര്യങ്ങൾ നടന്നിരുന്നത്, കണ്ടലയിലെ ക്ഷീരയിലെ കാര്യങ്ങൾ നടന്നിരുന്നത്. ഭാസുരാങ്കൻ ഓഡിറ്ററെ ഭീഷണിപ്പെടുത്തി. അതിലെഴുതിയിരിക്കുന്ന നഷ്ടം ഇന്ന് അഡ്മിനിസ്ട്രേറ്ററുടെ റിപ്പോർട്ട് പുറത്തുവിടുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത്, 27 കോടി രൂപയുടെ നഷ്ടമെന്ന്. അതായത് 2019-2020 ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം 27 കോടി രൂപയുടെ നഷ്ടം മാത്രമാണെന്ന് ഭാസുരാങ്കൻ ഓഡിറ്റ് ചെയ്യുന്ന ആളുകളെ കൊണ്ട് എഴുതിപ്പിക്കുന്നു. അത് പരിശോധിക്കാനോ അതിൽ നടപടിയെടുക്കാനോ ഇത് 27 കോടിയല്ലെന്നും മറിച്ച് 120 കോടിയുണ്ടെന്നും പറയാനുള്ള ചങ്കുറ്റം നമ്മുടെ സഹകരണ വകുപ്പിന് ഇല്ലാതെ പോയതാണ് ഭാസുരാങ്കനെ പോലെയുള്ള ഒരു സഹകരണ കൊള്ളക്കാരന്റെ വളർച്ച എന്നുള്ളിടത്താണ് നമ്മുടെ പരാജയം തുടങ്ങുന്നത്. നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ലൂപ്പ്
ഹോളുകൾ മുഴുവൻ അറിയാവുന്ന ഒരു സഹകരണ കൊള്ളക്കാരനാണ് ഇന്നിപ്പോൾ ഇ ഡിയുടെ അറസ്റ്റിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് അറിയാമായിരുന്നു ഭാസുരാംഗൻ അറസ്റ്റിലാകും എന്ന കാര്യം. അത് എപ്പോഴാണ് എന്ന കാര്യത്തിൽ മാത്രമേ നമുക്ക് സംശയമുണ്ടായിരുന്നുള്ളൂ ആര്യ. കാരണം ഒരു വരുമാനവും കാണിക്കാനില്ലാത്ത ചെറുപ്പം മുതൽ അങ്ങേയറ്റം ദാരിദ്ര്യത്തിൽ ജനിച്ചു വളർന്ന ഭാസുരാംഗനാണ് പിന്നീട് 30 വർഷത്തിലേറെ കാലം കണ്ടല ബാങ്കിന്റെയും പിന്നാലെ മാറനെല്ലൂർ ക്ഷീര വ്യവസായ സഹകരണത്തിന്റെയും പ്രസിഡന്റായി കോടികൾ കട്ടുമുടിച്ച് ഈ ആസ്തികളെല്ലാം ഉണ്ടാക്കിയത്. മകന്റെ പേരിൽ ബെൻസ് കാർ, മാറുന്നതിനനുസരിച്ച് ആപ്പിളിന്റെ ഐഫോൺ, സ്വന്തമായി ഒരു ഹോട്ടൽ, പിന്നീട് ഒരു സൂപ്പർ മാർക്കറ്റ്, അതുകൂടാതെ പൂജപ്പുരയിൽ മറ്റൊരു ഹോട്ടൽ. ഇതെല്ലാം ചുരുക്കി ചോദിച്ചാൽ എന്താണ് വരുമാനം എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. പക്ഷെ ഇത്ര കാലമായിട്ടും മാറി മാറി വന്ന കേരളത്തിലെ സർക്കാരുകൾക്കോ സഹകരണ മേഖലകൾക്കോ ഭാസുരാംഗനെ തൊടാൻ കഴിഞ്ഞില്ല എന്നുള്ളിടത്താണ് ഇ ഡി വിജയിക്കുന്നത്. ഇ ഡി ഒരൊറ്റ കാര്യം മാത്രമാണ് തുടക്കം മുതൽ ഭാസുരാംഗനോട് ചോദിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളുടെ ഈ ജീവിതത്തിന് മാറനെല്ലൂർ നഗരത്തിൽ 15 സെന്റ് സ്ഥലം വാങ്ങി 1.5 കോടിയിലേറെ രൂപ വിലമതിക്കുന്ന വീട് വയ്ക്കാൻ എന്ത് വരുമാനമാണ് നിങ്ങൾക്കുണ്ടായത്? നിങ്ങളുടെ മകൻ അഖിൽജിത്തിന് ബെൻസ് വാങ്ങിക്കൊടുക്കാൻ എന്ത് വരുമാനമാണ് നിങ്ങൾക്കുണ്ടായത്? ലക്ഷങ്ങൾ പൊടിപൊടിച്ച് മകന്റെ കല്യാണം നടത്താൻ എന്ത് വരുമാനമാണ് നിങ്ങൾക്കുണ്ടായിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ കൈ മലർത്തുകയായിരുന്നു ഭാസുരാംഗൻ ചെയ്തത്. അന്ന് ഇ ഡി പൂജപ്പുരയിലെ വീട്ടിൽ നിന്ന് ചോദ്യം ചെയ്യലും റെയ്ഡും അവസാനിപ്പിച്ച് മാറനെല്ലൂരിലെ കണ്ടലയിലെ ഭാസുര എന്ന വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ ചോദ്യം ചെയ്യുമ്പോൾ നേരം പുലരുന്നത് വരെ നമ്മൾ അവിടെ ഉണ്ടായിരുന്നു. ആ ജനാലയ്ക്കുള്ളിലൂടെ നമ്മൾ കണ്ടിരുന്നു ഭാസുരാംഗൻ അസ്വസ്ഥനായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പോഴും ഇ ഡി ഉദ്യോഗസ്ഥർ ചോദിച്ചത് കണക്കുകൾ മാത്രമായിരുന്നു, എവിടെയാണ് ഈ വരുമാനത്തിന്റെ സ്രോതസ്. അന്ന് പുലർച്ചയ്ക്ക് 4 മണിക്ക് കരച്ചിലായ നെഞ്ചുവേദന എന്ന് പറഞ്ഞ് കിംസ് ആശുപത്രിയിൽ അഡ്മിറ്റായി രക്ഷപ്പെടാൻ നോക്കി ഭാസുരാംഗൻ. പലതവണ ചോദ്യം ചെയ്യലിന് ഹാജരാകുമ്പോഴും ആത്മവിശ്വാസത്തിന് ഭാസുരാംഗന് കുറവുണ്ടായിരുന്നില്ല. ഏറ്റവും അവസാനം അറസ്റ്റിലേക്ക് നീങ്ങുന്നു എന്ന ഘട്ടത്തിലാണ് ഭാസുരാംഗൻ അവസാനത്തെ ചോദ്യം ചെയ്യലിന് കഴിഞ്ഞ ദിവസം ഹാജരാകാതിരുന്നത്. അപ്പോഴും ആര്യ ഒരു സംശയമുണ്ടായിരുന്നത് അഖിൽജിത്തിനെ അറസ്റ്റ് ചെയ്യുമോ എന്നത് സംബന്ധിച്ചായിരുന്നു. പക്ഷേ തന്റെ 18-ാം വയസ്സ് മുതൽ തന്നെ ഭാസുരാംഗൻ ഉണ്ടാക്കിയ അനധികൃത സ്വത്ത് ഉപയോഗിച്ചിരുന്നത് ഈ അഖിൽജിത്തായിരുന്നു. ഭാസുരാംഗൻ കണ്ടല സഹകരണ ബാങ്ക് ക്രമക്കേട് നടത്തി സഹകരണ രജിസ്ട്രാറുടെ സർക്കുലർ അങ്ങനെ വ്യാപകമായി അട്ടിമറിച്ചു തോന്നും പോലെ നിയമനങ്ങൾ നടത്തുകയും 9% 8% സഹകരണ സംഘം പലിശ കൊടുക്കാൻ പറയുന്ന സമയത്ത് 11-12% പലിശ കൊടുത്ത് തോന്നും പോലെ ആളുകളെ നിയമിച്ച് ഇഷ്ടം പോലെ കെട്ടിടങ്ങൾ കെട്ടി മുന്നോട്ട് പോകുമ്പോഴും ഈ ഭാസുരാംഗനെ തൊടാൻ ആർക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഈ കണക്കിൽപ്പെടാത്ത സ്വത്ത് ഭാസുരാംഗന്റെ പേരിൽ ഉണ്ടായിരുന്നു എന്നതിന്റെ കൃത്യമായ തെളിവ് ഇടുക്കി ലഭ്യമായിട്ടുണ്ടാകും. അതിന് പിന്നാലെയാണ് ഈ അറസ്റ്റ് എന്ന് തന്നെയല്ലേ സൂചനകൾ? അത് തന്നെയാണ് ആര്യ. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞതുപോലെ ഇ ഡി പ്രധാനമായും ചോദിച്ചത് വരുമാനത്തെക്കുറിച്ചാണ്. സോഴ്സ് ഓഫ് ഇൻകം ആണ് പ്രധാനമായും അവർ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോൾ ഭാസുരാംഗനുള്ള വരുമാനം എന്നുള്ളത് വട്ടപൂജ്യമാണ്. വളരെ കുറച്ച് മിൽമയുടെ അഡ്മിനിസ്ട്രേറ്ററായി ഇരിക്കുമ്പോൾ കിട്ടുന്ന വളരെ ചെറിയ ഓണറേറിയം, അതുപോലെ കണ്ടല ബാങ്കിന്റെ പ്രസിഡന്റായി കിട്ടുന്ന വളരെ ചെറിയ തുക, ഈ തുക കൊണ്ട് എങ്ങനെയാണ് ഈ കോടികൾ ഭാസുരാംഗൻ ഉണ്ടാക്കിയത് എന്നുള്ളിടത്താണ് ഭാസുരാംഗൻ പതറിപ്പോകുന്നത്. ആര്യ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ുള്ളത് ഈ ഭാസുരാംഗന്റെ ഈ സഹകരണ കൊള്ള നടത്തുന്ന സമയത്തും നമ്മുടെ സഹകരണ വകുപ്പ് അനങ്ങിയില്ല എന്നുള്ളതാണ്, നമ്മുടെ സർക്കാർ അനങ്ങിയില്ല എന്നുള്ളതാണ്. ഏറ്റവും അവസാനം മിൽമയുടെ അഡ്മിനിസ്ട്രേറ്ററായി തുടരുമ്പോഴും സഹകരണ വകുപ്പും ഒപ്പം ക്ഷീരവികസന വകുപ്പും വാരിക്കോരിയാണ് ഭാസുരാംഗന് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ 101 കോടി രൂപയുടെ ക്രമക്കേട് 2022 ജനുവരി മാസത്തിൽ കാട്ടാക്കട അസിസ്റ്റന്റ് രജിസ്ട്രാറായിരുന്ന ജയചന്ദ്രൻ റിപ്പോർട്ട് തയ്യാറാക്കി സഹകരണ വകുപ്പിന്റെ ജോയിന്റ് രജിസ്ട്രാർക്ക് കൊടുക്കുമ്പോഴും ഒരു നടപടിയും എടുത്തിരുന്നില്ല. 101 കോടി രൂപയുടെ ക്രമക്കേട് നടത്തിയാൽ മിൽമയുടെ ബോർഡ് വെച്ച മിൽമയുടെ കാറിൽ മാറനെല്ലൂരിൽ ചുറ്റിക്കറങ്ങുകയായിരുന്നു. അപ്പോഴും ഭാസുരാംഗന്റെ സ്വാധീനത്തിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല, ഒരു നടപടിയും എടുത്തിരുന്നില്ല. ഏറ്റവും അവസാനം എങ്ങനെയാണ് ഭാസുരാംഗൻ രാജിവെച്ചതെന്ന് ചോദിച്ചാൽ അവിടെ പ്രാദേശിക CPI നേതാവായ സുധീർ ഖാൻ എന്ന് പറയുന്ന ആളുടെ ദേഹത്ത് ഭാസുരാംഗന്റെ ബാങ്കിലെ ഭരണസമിതി അംഗമായ സജി എന്ന് പറയുന്ന CPI നേതാവ് ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. പിന്നീട് സജി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യുമ്പോൾ
പാസുരാങ്കന്റെ കൊള്ളരുതായ്മകൾ ഡയറിയിൽ എഴുതി വെച്ചു. ആ ഡയറിയുടെ പൂർണ്ണരൂപം ഇന്നും പുറത്തു വന്നിട്ടില്ല. ആര്യ, അവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് പാസുരാങ്കൻ പിന്നീട് രാജിവെക്കണമെന്ന നിലപാട് സി പി ഐ എടുക്കുന്നതും ആ ഭരണസമിതിയിൽ നിന്ന് പാസുരാങ്കൻ രാജിവെക്കുന്നതും. അങ്ങനെ ഭരണസമിതിയാകെ രാജിവെക്കുകയും അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വരികയും ചെയ്യുന്നത്. അങ്ങനെ പാസുരാങ്കന്റെ 30 വർഷം നീണ്ട ഭരണത്തിന് ശേഷം അഡ്മിനിസ്ട്രേറ്റർ വന്നതിന് ശേഷമുള്ള റിപ്പോർട്ടാണ് ഇന്ന് നമ്മൾ പുറത്തു കൊണ്ടുവന്നത് രാവിലെ മുതൽ. അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ 124 കോടി രൂപയുടെ നഷ്ടം ബാങ്കിനുണ്ടാകുമ്പോഴും ബാങ്കിനുള്ള നഷ്ടം വെറും 27 കോടി എന്ന് രേഖകളിൽ എഴുതി ചേർക്കുകയാണ് കണ്ടല ബാങ്കിൽ. ഈ കണ്ടല ബാങ്കിൽ പാവപ്പെട്ട കർഷകർക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി കൊടുക്കാൻ വെച്ച കാർഷിക വായ്പ പാസുരാങ്കനും സംഘവും 5 ലക്ഷം വരെ എഴുതിയെടുക്കുകയായിരുന്നു. എഴുതിയെടുക്കുക മാത്രമായിരുന്നില്ല ആര്യ പാസുരാങ്കൻ ചെയ്തത്, അത് അവിടെ തന്നെ സ്ഥിര നിക്ഷേപം നടത്തി വലിയ പലിശ വാങ്ങി ആ പലിശ തിരിച്ചെടുക്കുകയാണ് അവിടുത്തെ ഭരണസമിതി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടത്തിയ ചിട്ടികൾ, ഈ ചിട്ടികൾ നടത്താൻ സഹകരണ വകുപ്പോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളോ ഒരനുമതിയും കൊടുത്തിരുന്നില്ല, ഒരു ലൈസൻസും ഉണ്ടായിരുന്നില്ല. ഒരു ഉദാഹരണം പറയാം, 10,000 രൂപ വെച്ച് 100 പേർ പങ്കെടുക്കുന്ന ഒരു ചിട്ടി തുടങ്ങുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിലാണ് അത് 10 ലക്ഷത്തിന്റെ ചിട്ടിയായി മാറുന്നത്. ആദ്യത്തെ ചിട്ടിയുടെ ദിവസം 10,000 രൂപ അടച്ച ഉടനെ തന്നെ ഈ 100 പേരിൽ 25 പേരുടെ അല്ലെങ്കിൽ 50 പേരുടെ പേരിൽ ചിട്ടി കെട്ടിയതായി കാണിക്കും, അതായത് ചിട്ടി പിടിച്ചതായി കാണിക്കും. എന്നിട്ട് അവരോട് പറയും, ഈ ബാക്കി വരുന്ന ഈ 7 ലക്ഷം രൂപ, ചിട്ടി പിടിച്ചു വരുന്ന 10 ലക്ഷത്തിൽ 7 ലക്ഷം രൂപ ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്യുകയാണെന്ന് പാസുരാങ്കൻ അവരോട് പറയുകയും ഈ 7 ലക്ഷം രൂപയ്ക്ക് അവർക്ക് ആ പലിശ കൊടുക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ അതൊരു നിക്ഷേപമായിരുന്നില്ല, അതൊരു സാങ്കല്പികമായ ഒരു നിക്ഷേപം മാത്രമായിരുന്നു, അങ്ങനെ ഒരു പണം യഥാർത്ഥത്തിൽ ഇല്ലായിരുന്നു. ഇങ്ങനെ ബാങ്കിൽ വലിയ നിക്ഷേപമുണ്ടെന്നും കുറച്ചു മാത്രമേ വായ്പയുള്ളൂ എന്നും കാണിച്ചുള്ള കള്ളക്കണക്ക്, ആ കള്ളക്കണക്ക് വിശ്വസിച്ചിട്ടാണ് സഹകരണ വകുപ്പ് ഇത്രയും കാലം മുന്നോട്ട് പോയത്. 100 കണക്കിന് ആളുകളുടെ കണ്ണീരാണ് കണ്ടല ബാങ്കിന് മുന്നിൽ ഇന്നും വീഴുന്നത്. അവരുടെ ജീവിതമാകെ അധ്വാനിച്ച് കിട്ടുന്ന 1 ലക്ഷം രൂപ അതല്ലെങ്കിൽ 50,000 രൂപ ഈ പറയുന്ന രീതിയിൽ നിക്ഷേപിച്ചിട്ടുള്ളവർക്ക് 1 രൂപ പോലും തിരിച്ചു കിട്ടാത്ത വിധം ഇങ്ങനെ അവർ നടക്കുമ്പോഴാണ് പാസുരാങ്കൻ തന്റെ സ്വന്തം വീട്ടുകാരുടെ പേരിൽ 3.5 കോടി രൂപ അടച്ച് ഒരു വായ്പ എടുത്ത് 1 രൂപ പോലും തിരിച്ചടക്കാതിരിക്കുന്നത്. ഒടുവിൽ ഇഡിയുടെ കയ്യിലേക്ക് വരുന്നു, മകനും അച്ഛനും അറസ്റ്റിലാകുന്നു. സ്വാഭാവികമായും മകൾ അഖിൻ ചിൽത്തും അറസ്റ്റിലായിരിക്കുന്നു. ഇരുവരുടെയും അറസ്റ്റ് ഇഡി രേഖപ്പെടുത്തി. കൊച്ചിയിലെ ഇഡി ഓഫീസിൽ 10 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇഡിയുടെ നടപടി. ഇരുവരെയും നാളെ കോടതിയിൽ ഹാജരാക്കും.